ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് എങ്ങനെയാണ് നമ്മൾ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യലാണ്. അപ്പോൾ വളരെ കുറച്ച് ആളേ ഉണ്ടാവും ഇത് സോൾവ് ചെയ്യാൻ അറിയാത്ത ആൾ. അപ്പോൾ മിക്ക ആൾക്കും ഇത് അറിയായിരിക്കും. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാം ഞാൻ കുറേ ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ ആണ്. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് പ്ലീസ്. അപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു കളർ സെലക്ട് ചെയ്യാം. അതിന് ശേഷം എൻ്റെ ഇപ്പുറത്തെ കളർ എന്താണെന്ന് നോക്കാം. ഇതൊന്ന് ലൈൻ ആക്കണം. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ കളർ എന്താ നോക്കണം. അപ്പോൾ പച്ചയാണ്. അപ്പം വള്ളിയും പച്ചയും ഇവിടെ കൊണ്ടുവരണം. പിന്നെ ഇപ്പുറം നീലയും വള്ളിയും കൊണ്ടുവരണം. ഇവിടെ ഇങ്ങനെ ലൈൻ ആക്കണം. അപ്പം എന്താ നീലയും വള്ളിയും നീലയും വള്ളിയും കൊണ്ടുവന്നു. ഇനി നമുക്ക് കൊണ്ട് പച്ചയും വള്ളിയും. ഇതൊരു ലൈനായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലസ് ആക്കി മാറ്റണം. അപ്പം ഇവിടെ ചുവപ്പും വള്ളിയും ഇവിടെ ഉണ്ട്. നമുക്ക് ഓറഞ്ചും വള്ളിയും ഇവിടെ കൊണ്ടുവരണം. ഇവിടെ ഒരു പ്ലസ് ആയിട്ടുണ്ട്. ഇനി 4 കോണും നമുക്ക് ശരിയാക്കണം. ആദ്യം ഇതാ ഇവിടെ ഓറഞ്ചും പച്ചയും വള്ളിയില്ല കോണുമാണ്. അപ്പം ഓറഞ്ചും പച്ചയും വള്ളിയും അപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവരണം. അപ്പം ഇതിവിടെ കൊണ്ടുവന്നു. ഇനി ഈ 3 ഇവിടത്തേക്ക് കൊണ്ടുവരണം. അപ്പം നമ്മൾ ബാക്കി 3 ശരിയാക്കി. ഇപ്പം ഈ ഫസ്റ്റ് ലെയർ ശരിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ ശരിയാക്കണം. അപ്പം നമുക്ക് ചെയ്യേണ്ടത് മഞ്ഞയില്ലാത്ത കളറെല്ലാം നോക്കാം. അപ്പോൾ ഇത് ഇവിടെ ഓറഞ്ചും പച്ചയും ഇത് ഇവിടുത്തേക്ക് കൊണ്ടുവരണം. അപ്പം ഇതിനു മുമ്പ് നമുക്ക് കുറച്ച് അക്ഷരം പഠിക്കണം. അക്ഷരമല്ല, എൻ്റെ ഓരോരു ഇത് നിയമങ്ങൾ. അപ്പം ഞാൻ എഫ് എന്ന് പറയുമ്പം ഈ ഫ്രണ്ട് ക്ലോക്ക് വൈസ് തിരിക്കണം. യു എന്ന് പറയുമ്പം ഇങ്ങനെ മുകൾ ഭാഗം ക്ലോക്ക് വൈസ്. യു ഐ എന്ന് പറയുമ്പം ബാക്കോട്ട്. അതുപോലെ എഫ് ഐ എന്ന് പറയുമ്പോൾ ബാക്കോട്ട്. അതുപോലെ ആർ ഇങ്ങനെ, ആർ ഐ ഇങ്ങനെ, എൽ ഐ ഇങ്ങനെ, എൽ ഇങ്ങനെ. അതുപോലെ ഡി ഐ ഇങ്ങനെ, ഡി ഇങ്ങനെ. അപ്പം നമുക്കാദ്യം ഇത് ശരിയാക്കണം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിപ്പം ഇതിൻ്റെ നേരെ കളറിനാക്കാം. അതിന് ശേഷം യു ഐ എൽ ഐ യു എൽ യു എഫ് യു ഐ എഫ് ഐ എഫ് ഐ. അപ്പോൾ ഇതാ ഇവിടെ ശരിയായി കഴിഞ്ഞു. ഇനി അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ചുവപ്പും നീലയും അത് ഇവിടെ കൊണ്ടുവരണം. അപ്പം ഇവിടത്തേക്ക് കൊണ്ടുവരണം. അപ്പം യു ആർ യു ഐ ആർ ഐ യു എഫ് ഐ യു എഫ്. അപ്പം നമ്മൾ ലെഫ്റ്റിലൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ ലെഫ്റ്റത്തെ ആകുമ്പോൾ തിരിക്കണ്ട ഇങ്ങനെ. അത് റൈറ്റത്തെ ആക്കുന്നെങ്കിൽ ഇവിടെ തിരിക്കണ്ടേ, ലെഫ്റ്റത്തെ ആക്കണമെങ്കിൽ ഇവിടെ തിരിക്കണ്ടേ. അപ്പോൾ ആദ്യം ചെയ്തത് ഞാൻ റൈറ്റത്തെ ആദ്യം ചെയ്തത് ഞാൻ ലെഫ്റ്റത്തെ
രണ്ടാമത് ചെയ്ത് റൈറ്റ് എത്താണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയർ ഫുള്ളും ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീത്തത് ശരിയാക്കണം. അപ്പം ഇവിടെ ആദ്യം എല്ല് കിട്ടിയ ആളുണ്ടാവും, ചിലക്ക് ഇങ്ങനെ ലൈൻ കിട്ടിയ ആളുണ്ടാവും, ചിലക്ക് ഈ ഒന്ന് മാത്രമാണോ, ചിലക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഈ മീത്തത് കിട്ടിയിട്ടുണ്ടാവും കളറ്. അപ്പോൾ ഇങ്ങനെ യെല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ലൈനോ കിട്ടിയാൽ ഇത് പ്ലസ് ആക്കണം. അപ്പോൾ ചെയ്യേണ്ടത് FURRIFI. അപ്പോൾ നമുക്കിതാ പ്ലസ് കിട്ടി. അടുത്ത നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ കളറില്ലേ, ഇപ്പോൾ ഈ സെൻറ്റർ ക്യൂബ് അത് അതിൻ്റെ കളർ എത്തിക്കാൻ നോക്കാം. അതിൻ്റെ ഇപ്പം എല്ലാ കളറും ആയിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾ ഒന്നും ആവില്ല, ചില രണ്ടെണ്ണം ആവും. ഇപ്പം ചില രണ്ടെണ്ണം ആയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം ശരിയായ ഒന്ന് ഇവിടെ വെക്കാം, ശരിയാത്ത ഒന്ന് ഇവിടെ വെക്കാം. അല്ല, ശരിയായ ഒന്ന് ഇവിടെയും ശരിയായ ഒന്ന് മറ്റൊന്ന് ഇവിടെയും, ബാക്കി തെറ്റായ ഒന്ന് ഇവിടെയും തെറ്റായ മറ്റൊന്ന് ലെഫ്റ്റിലും വെക്കാം. ശേഷം ഇത് ചെയ്യുക, RIURU എന്ന് വെച്ചാൽ യു 2 പ്രാവശ്യം, ശേഷം RIU. അതിപ്പോൾ ശരിയായിട്ടേ ഇല്ലേ. ഇപ്പം ഇതാ അതിൻ്റെ 2 ഭാഗം ശരിയായിട്ടില്ലേ. ഇതാ ശരിയായ ഒരു ഭാഗം ഞാൻ ഇവിടെ വെച്ചു, ശരിയായ ഒന്ന് ഇവിടെ വെച്ചു, ശരിയായ മറ്റൊന്ന് ഇവിടെ വെച്ചു, തെറ്റായ ഒന്ന് ഇവിടെ വെച്ചു, തെറ്റായ മറ്റൊന്ന് ഇവിടെ വെച്ചു. ശേഷം ഇതാ RIU ഇപ്പോൾ ശരിയായി. ഇവിടെ പ്ലസ് കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ 4 കോണ് ശരിയാക്കാനാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഏതെങ്കിലും ശരിയാണോ നോക്കാം. ഇത് പച്ച ഇവിടെ വരണ്ടല്ല, ഇത് ഇവിടെ അല്ല, ഇത് ഇവിടെ അല്ല, എല്ലാം തെറ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് URIUL. ശേഷം ഒന്നും കൂടി നോക്കാം. ഒന്നും ശരിയായിട്ടില്ല, വീണ്ടും ചെയ്യുക. URIUL. ഇപ്പോൾ ഇത് നമുക്ക് ശരിയായിട്ടുണ്ട്, ബാക്കി 3 ശരിയായിട്ടാ. അപ്പം ശരിയായത് ഈ റൈറ്റ് സൈഡിൽ പിടിക്കാം. ശേഷം വീണ്ടും അത് തന്നെ ചെയ്യുക. URIUL. ഇപ്പോൾ ഒന്നും തന്നെ ശരിയായിട്ടില്ല, വീണ്ടും ചെയ്യുക. URIULI. ഇപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്, ഇതും ശരിയായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഭാഗവും ശരിയായി. ഇത് ശരിയാണ്, ഇതിങ്ങനെ തിരിഞ്ഞു വന്നാൽ ശരിയാവുന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട് RIDIRD. അതിപ്പോൾ ശരിയായിട്ട് വീണ്ടും ചെയ്യുക. RIDIRD. അതിനുശേഷം ശരിയായ ഭാഗത്തിൻ്റെ മീത്തെ ഒന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക. വീണ്ടും RIDIRD. ഇപ്പോൾ നമ്മളെ ക്യൂബ് ശരിയായി കഴിഞ്ഞു.
ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ടെക്നോളജിക്കൽ വീഡിയോയിൽ കാണാം. ഓക്കെ.